നീ വാ മോനെ സതീശ. കേരളത്തിലെ കോൺഗ്രസിനിപ്പോൾ പുതിയ ഊർജം കിട്ടിയിരിക്കുകയാണ് വി സതീശൻ എന്ന തങ്ങളുടെ നേതാവിൽ നിന്ന്. ഇപ്പോൾ കോൺഗ്രസിൽ സതീശനിസത്തിൻ്റെ കാലമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടിയ UDFന് പകരക്കാരനില്ലാത്ത അമരക്കാരനാവുകയാണ് വി സതീശൻ എന്ന നേതാവ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമ്പോൾ സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മുടിചൂടാ മന്നനായി മാറുകയാണ് വി സതീശൻ എന്ന ചെറുപ്പക്കാരനായ യുവത്വം നിറഞ്ഞ കോൺഗ്രസിൻ്റെ നേതാവ്. PV അൻവർ എന്ന മുതലാളിയോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ UDFൻ്റെ പടിക്ക് പുറത്തു നിർത്തിയത് വി സതീശൻ്റെ ആത്മവിശ്വാസമായിരുന്നു. ഈ വിജയത്തോടുകൂടി UDFൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ഏറെ താമസിയാതെ നടക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് UDFനെ നയിക്കുക വി സതീശനായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി നിലമ്പൂർ പ്രചരണത്തിൻ്റെ മുന്നണിയിലിറങ്ങി അരങ്ങ് തകർക്കുകയല്ല വി സതീശൻ ചെയ്തത്. അണിയറയിൽ വിജയ ചേരുവയ്ക്ക് ഒരുക്കുന്ന സംവിധായകൻ്റെ റോളായിരുന്നു നിലമ്പൂരിൽ പ്രതിപക്ഷ നേതാവായ വി സതീശൻ ചെയ്തത്. പരാജയം വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കിയ അനുഭവം തന്നെയാണ് സതീശൻ പഠിച്ച ആദ്യ തെരഞ്ഞെടുപ്പ് പാഠം. കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള എറണാകുളം ജില്ലയിലെ പറവൂരിൽ 1996 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയോടുകൂടിയായിരുന്നു ശ്രീ വി സതീശന് തുടക്കം. വാശിയിൽ ആർക്കും പിന്നിലില്ലാത്ത അണികളുടെ VDS അതൊരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുത്തു. 2001 ആദ്യമായി വിജയിച്ചത്. ഇതിപ്പോൾ തുടർച്ചയായ 5ാം തവണയാണ് പറവൂരിൽ നിന്ന് ശ്രീ വി സതീശൻ MLA ആയി വരുന്നത്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഒന്ന് ഉറപ്പിക്കുകയാണ് കോൺഗ്രസിൻ്റെ കേരളത്തിലെ മിടുക്കനായ ഒരു നേതാവായി ശ്രീ വി സതീശൻ കോൺഗ്രസിൽ അരങ്ങ് വാഴുമെന്ന് തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റുകളുമായി കോൺഗ്രസിനെ അധികാരത്തിലേറ്റുമെന്നാണ് ശ്രീ വി സതീശൻ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലമാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, താങ്ക് യു, നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി തനിനാടൻ ന്യൂസ് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. നന്ദി, താങ്ക് യു, നമസ്കാരം.